അത് എന്തെന്ന് ചോദിച്ചാൽ അക്രമപരമായിട്ടുള്ള രൂപത്തിൽ അവര് പ്രതികരണം നടത്തുമ്പോൾ സാമുദായികമായിട്ടുള്ള ഒരു ഹാർമണി അവിടെ നിലനിൽക്കുന്ന ആ ഒരു സാമുദായിക ഒരു ലെവലുണ്ട്. ആ ലെവൽ പോകാനുള്ള, അല്ലെങ്കിൽ അവർക്ക് നമ്മോട് വെറുപ്പ് കൂടാനുള്ള ആ ഒരു സാമുദായിക ചുറ്റുപാടിനെ മോശമാക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. അദ്ദേഹം മഹല്ല് സംവിധാനത്തിനെ പ്രൊമോട്ട് ചെയ്തു. മാലിക് ദിനാർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, അവരെ ഇങ്ങോട്ട് വന്ന് ദീനി പ്രബോധനം നടത്തി 10ലധികം പള്ളികൾ ഇവിടെ ഉണ്ടാക്കിയത് വാളിലൂടെയോ അക്രമത്തിലൂടെയോ അല്ല, ഒരു മുസ്ലിമായി ജീവിച്ചുകൊണ്ടാണ് അവരങ്ങനെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തിനത് പറഞ്ഞു? നമ്മൾക്കത് കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു മഹല്ല് എന്ന് പറയുന്നത് ഒരു വലിയ കുടുംബമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ കുടുംബത്തിനെ ഒന്നായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ആ കൊണ്ടുപോയി നല്ല ഒരു സമുദായ അന്തരീക്ഷം ഉണ്ടാക്കി നമ്മൾക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തിലുള്ള ഉന്നതമായ ലക്ഷ്യങ്ങളും അതേപോലെ നമ്മുടെ നാട്ടിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ നടത്താനുള്ള ചുറ്റുപാടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അത് അദ്ദേഹം NRCന്റെ സമയത്തും ബാക്കിയുള്ള ജനങ്ങളുമായും ഗവൺമെന്റുമായും ബന്ധപ്പെട്ട സമയങ്ങളിൽ ചില തീരുമാനങ്ങൾ അദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റൂല എന്നാണെങ്കിലും നമ്മുടെ ചുറ്റുപാടിനെ ക്ലിയർ ആയിട്ടും ഒരു ശരിയായ ദിശയിലൂടെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് തയ്യാറാകാതെ വന്നപ്പോഴാണ് ആ മംഗലാപുരത്തുണ്ടായ പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചത്. ഏതായാലും അത് കൂടുതൽ ഞാൻ പറയുന്നില്ല. എന്നാലും നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഈ രൂപത്തിൽ ഭരണപരമായിട്ടുള്ള അല്ലെങ്കിൽ ഖാദിയായിട്ടിരിക്കുന്ന സമയത്ത് മഹല്ലുകളിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഉള്ള ചുറ്റുപാടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം നമ്മൾ 16 വർഷത്തെ ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടതാണ്. അതൊക്കെ നിങ്ങൾ അനുഭവിച്ചവരുമാണ്, നിങ്ങൾ അറിഞ്ഞവരുമാണ്. എന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളതും കൂടി മാത്രം. അനുസ്മരണക്കുറിപ്പ് എന്ന് പറയുമ്പോൾ, അനുസ്മരണം പ്രഭാഷണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗതകാല ചരിത്രത്തിനെ കുറിച്ച്, അതായത് കഴിഞ്ഞ കാലത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചെല്ലാം ബഹുമാനപ്പെട്ട സുബൈർ ഫൈസി ഉസ്താദ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു പക്ഷേ എന്നെക്കാളും കൂടുതൽ ഉപ്പാൻ അറിഞ്ഞൊരു വ്യക്തിയും കൂടിയാണ്. ഉപ്പായുമായിട്ട് ഏറ്റവും നല്ല ബന്ധം നിലനിർത്തുന്ന, ആത്മീയമായിട്ടും ഫിസിക്കലായിട്ടും ഒക്കെ ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തികളിൽപ്പെട്ട ഒരാളും കൂടിയാണ്. അദ്ദേഹത്തിനെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഞാൻ എൻ്റെ പണി കുറച്ച് കുറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മൂപ്പര് നേരത്തെ പറഞ്ഞതുകൊണ്ട് എന്തെല്ലാം പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ലാതെ പോയി. ഇത് മാത്രമല്ല, നമ്മുടെ സദഖത്തുള്ള ഫൈസി ഉസ്താദും മംഗലാപുരത്ത് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഉപ്പയുമായിട്ട് വളരെ അധികം സമയത്ത് കൂടെ നിന്ന് പ്രവർത്തിച്ചവരാണ്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ലെവല് കഴിഞ്ഞ ശേഷം, അതായത് അദ്ദേഹം രോഗമായി അവിടുന്ന് സലാലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ശേഷം ഇവിടെ പ്രവർത്തനം തുടങ്ങിയ ശേഷമാണ് മംഗലാപുരത്തിന് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആളെക്കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ തുടങ്ങിയത്. ഇതിനു മുമ്പ് ഉപ്പയുടെ വല്യപ്പയുടെ പിതാവായിരുന്ന ഔലാജിക്ക എന്ന് പറയുന്ന മഹാൻ മംഗലാപുരത്തും കാസർഗോഡും കാളിയായിരുന്ന സമയത്ത് അദ്ദേഹം ഒരു മുഹറവുമായിട്ട് ബന്ധപ്പെട്ട്, മുഹറം ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് രാജിവെച്ച് പോകുന്ന ആ ഒരു ചുറ്റുപാടും ആ ഒരു ചരിത്ര പശ്ചാത്തലവും കൂടി ഉണ്ടായിരുന്ന ആ ഒരു ഈ കാളി സ്വീകരണ സമയത്ത് നമ്മൾ ധർമ്മസങ്കടത്തിലാകുന്ന ഒരു സമയമാണ്. എന്താണ് ഉപ്പപ്പമാർ അങ്ങനെ പോയത്,
നമ്മൾ സ്വീകരിക്കണോ എന്നുള്ള രൂപത്തിൽ അദ്ദേഹം കൺഫ്യൂഷനായ സമയത്ത് മഹാന്മാരുമായിട്ടുള്ള മുഷാവറയും അതേപോലെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത് പ്രകാരമുള്ള ആഗ്രഹിക്കാത്തത് നിന്റെ വഴിയിലൂടെ വരുന്നുണ്ടെങ്കിൽ, നല്ല കാര്യങ്ങൾ നിന്റെ വഴിയിലൂടെ വരുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുന്നതിന് നമ്മൾ ബേജാറാക്കണ്ട എന്നുള്ള രൂപത്തിലുള്ള ഹദീസും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തിലേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ബഹുമാനപ്പെട്ട CM ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഉദ്യോഗം അല്ലെങ്കിൽ ഈ ഒരു നേതൃത്വം സ്വീകരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിനുണ്ടായ ഉണർവിനെ കുറിച്ച് നമ്മളൊന്ന് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്നുള്ള മഹിതമായ പ്രസ്ഥാനത്തിനക്ക് ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുള്ള നവോന്മേഷം എന്ന് പറയുന്നത് അത് ഇതിനു മുമ്പ് ഒരു കാലത്തും അല്ലെങ്കിൽ ഒരു സമയത്തും കാണാത്ത രൂപത്തിലുള്ള ഉന്മേഷവും ഊർജവുമാണ് കിട്ടിയിട്ടുള്ളതെന്നാണ്. സംഘടനാ ലെവലിലാണെങ്കിലും മതപരമായ ചുറ്റുപാടുകളിലാണെങ്കിലും നമുക്കൊരു എനർജി, ഏറ്റവും നല്ല എനർജി കിട്ടിയ ഒരു സമയം കൂടിയാണ്. അത് നമ്മളതിനെ ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളിടത്ത് മാത്രമേ നമുക്ക് സംശയിക്കേണ്ടതുള്ളൂ. അതിനുള്ള തെളിവുകളൊക്കെ നമ്മുടെ ഈ സദസ്സിൽ തന്നെ ഉണ്ട്, അത് കൂടുതൽ പറയേണ്ടതില്ല. ആ ഒരു രൂപത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് ഈ നാട്ടിലും അതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ നാട്ടിലും ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ അത്രത്തോളം സംഘടനാപരമായിട്ടും സമസ്തയ്ക്ക് വേണ്ടിയിട്ടും പ്രവർത്തനങ്ങൾ നടത്തി. ആ ഒരു സമയം അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ചുറ്റുപാടുകളിൽ മാറ്റം സംഭവിക്കാൻ തുടങ്ങിയത്. ഒരു മേജർ ഓപ്പറേഷനും പിന്നെ കൊറോണയും. അതിന് ശേഷം 6 വർഷക്കാലം അദ്ദേഹം മറ്റൊരു രൂപത്തിലും അല്ലെങ്കിൽ സാധാരണ മനുഷ്യർക്ക് കാണുന്നതിനപ്പുറത്തേക്ക് രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ച ഒരു സമയമായിരുന്നു. ആ ഒരു സമയത്ത് പോലും ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നമ്മൾ പഠിക്കാറുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ടെൻഷനും ഉണ്ടായിട്ടില്ല. അതായത് ശരീരത്തിൽ ഏത് തരത്തിലുള്ള രോഗമുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും അദ്ദേഹത്തിന് ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാവിലേക്ക് ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, പടച്ചോനെ ഈ രോഗം ഒന്ന് മാറ്റിത്തരണേ, കുറച്ച് മാറ്റിത്തരണേന്ന്. കാരണം മൂപ്പർക്ക് ദിക്ർ പറയാൻ പറ്റണില്ലായിരുന്നു എന്നുള്ള, അള്ളാഹുവിനെ സ്മരിക്കാൻ, അള്ളാഹുവിന് ദിക്ർ പറയാൻ ആ നാവിന് ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞപ്പോഴായിരുന്നു അദ്ദേഹം ചെറുതായിട്ടൊന്നതുമായിരുന്നു. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിനെ പരീക്ഷിച്ചു. അദ്ദേഹത്തിന് ഏറ്റവും നല്ല രൂപത്തിൽ ആൾക്കാർക്ക് ഏറ്റവും ഉന്മേഷമുണ്ടാക്കുന്ന, ഊർജമുണ്ടാക്കുന്ന രൂപത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന, ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു ആൾക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധത്തിനെ തന്നെ അള്ളാഹു പരീക്ഷണത്തിന് വേണ്ടി എടുത്തു വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മളോട് പറഞ്ഞത്, അള്ളാഹു എന്നോട് കുറച്ചു കാലം ഇതുവരെ എന്നോട് നീ ഇങ്ങനെ ജീവിക്കാൻ പറഞ്ഞല്ലോ, അത് തന്നെ മതി, അൽഹംദുലില്ലാ. എന്നിട്ട് കുറച്ചു കാലം നീ ഇങ്ങനെ ജീവിക്ക്, എന്നിട്ട് നോക്കാലോ എന്നുള്ള രൂപത്തിൽ അള്ളാഹ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഹിമ്മത്തോടു കൂടി നമുക്ക് മുമ്പിൽ കാണിച്ചു തന്ന മനുഷ്യനാണ്. എന്ത് വന്നാലും ഹിമ്മത്തുർ റിജാലി തഹ്ദിമുൽ ജിബാൽ എന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ആപ്തവാക്യം, അതായത് ഒരു ആണിന്റെ ഹിമ്മത്ത് എന്നുള്ളത്, മനോധൈര്യം എന്നുള്ളത് മുമ്പിലുള്ള പർവ്വതങ്ങളെ പോലെയുള്ള തടസ്സങ്ങളെ പോലും പൊട്ടിച്ചു കളയും എന്ന് പഠിപ്പിച്ചു തന്ന ആ ഒരു ഹിമ്മത്തിനെ ജീവിച്ച് കാണിച്ചു തന്ന മനുഷ്യനാണ്. ആ ഹിമ്മത്താണ് ഒരു രോഗിയാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടത് എന്ന് നമുക്കൊക്കെ വ്യക്തമായി കാണിച്ചു തന്നു പോയതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ ഒരു യാത്ര കഴിഞ്ഞു വന്നാൽ ക്ഷീണിച്ച് എത്ര നിസ്കരിക്കാനുണ്ടെങ്കിൽ, സുന്നത്ത് നിസ്കരിക്കാനുണ്ടെങ്കിൽ സുന്നത്ത് നിസ്കാരമെല്ലാം മാറ്റി വെച്ച് വേണമെങ്കിൽ ഫർള് നിസ്കാരം എന്ന് കോഴി കൊത്തിയ പോലെ നിസ്കരിച്ചിട്ട് പെട്ടെന്ന് ബെഡിലേക്ക് കിടന്നുറങ്ങാൻ ശ്രമിക്കുന്ന നമ്മളെ പോലുള്ളവർക്ക് മുമ്പിൽ ഈ സുഖമില്ലാത്ത സമയത്തും
അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നത് എത്ര ദീർഘദൂരയാത്രയാണെങ്കിലും പോയി അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ശരിയായ രൂപത്തിൽ വുളു എടുത്ത് ശരിയായ രൂപത്തിൽ സുന്നത്ത് നിസ്കരിച്ച് ഫർള് നിസ്കരിച്ച് അതിൻ്റെ ശേഷമുള്ള സുന്നത്തുകളൊക്കെ നിസ്കരിച്ചിട്ട് വിർദുകളൊക്കെ കഴിഞ്ഞ ശേഷം മാത്രം കിടന്നുറങ്ങിയിരുന്ന അല്ലെങ്കിൽ ഉറങ്ങാൻ കിടന്നിരുന്ന ആ ഒരു ജീവിതം കാണുമ്പോൾ നമ്മളൊക്കെ നാണിച്ചിട്ടിരിക്കേണ്ടി വരും. നമ്മുടെയൊക്കെ ഇത്രത്തോളം ആരോഗ്യമുള്ള നമ്മൾക്ക് ഒരു മംഗലാപുരത്ത് പോയി വന്നു കഴിഞ്ഞാൽ വീട്ടിലെത്തിപ്പോയി കഴിഞ്ഞാൽ ക്ഷീണിച്ചു പോകുന്ന അല്ലെങ്കിൽ കിടന്നുറങ്ങണമെന്ന് തോന്നുന്ന ആ ഒരു സമയത്തും അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള ഉറങ്ങാൻ വേണ്ടി പോയിട്ടില്ല എന്നുള്ളത് അത് ചെറിയ ഒരു കാര്യം മാത്രമാണ്. അതൊന്നും ഇവിടെ ഇങ്ങനെ പറയേണ്ട വിഷയം പോലുമല്ല. അതിനേക്കാളും അപ്പുറം എത്രയോ എന്തൊക്കെയോ നമ്മുടെ മുമ്പിൽ വിട്ടുപോയതാണ് അദ്ദേഹം. ആ ഒരു രീതിയിൽ നമുക്ക് വ്യക്തി ജീവിതം എങ്ങനെയെന്നുള്ളതും പ്രത്യേകിച്ച് സൂക്ഷ്മത എന്നുള്ളത് എങ്ങനെ പാലിക്കണം എന്നുള്ളതും നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടാണ് പോയത്. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ ഒരാളോട് എങ്ങനെ സംസാരിക്കണമെന്നും ഒരു കാര്യങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എന്നുള്ളതിനെ കുറിച്ചൊക്കെ വ്യക്തമായ രൂപത്തിൽ നമ്മളോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. മഹാന്മാരായിരിക്കുന്ന ഔലിയാക്കന്മാരെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഖബറുകളിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം നമ്മളൊക്കെ സാധാരണ എന്താണ് ഫാത്തിയോതി യാസീനോതി ദ്വാരന്ന് പെട്ടെന്ന് വരികയാണെങ്കിലും മൂപ്പര് എന്ത് ചെയ്യും, കുറേ സമയം അവിടെ നിൽക്കുന്നത് കാണാം. നമുക്കൊന്നും മനസ്സിലാവില്ല ഇത് എന്താണെന്നുള്ളത്. മൂപ്പര് ഓതിക്കഴിഞ്ഞാലും അവിടെ തന്നെ കുറേ സമയം നിൽക്കും. അവരുമായിട്ടുള്ള മുനാജാത്ത് നടത്തുന്ന സമയമായിരിക്കും. അതൊക്കെ സുബൈർ ഉസ്താദിന് അറിയായിരിക്കും. ചിലപ്പോൾ നമുക്കൊന്നും അത് മനസ്സിലാക്കാനുള്ള കഴിവെത്തിയിട്ടില്ല എന്ന് അള്ളാഹു എത്തിച്ചു തരുമാറാകട്ടെ. മഹാന്മാരുമായിട്ടുള്ള മുനാജാത്തുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു ഡയറക്ഷൻ അവരിലൂടെ നമ്മൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് കിട്ടിക്കൊണ്ടിരുന്ന അവരുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഏതൊരു കാര്യത്തിനും അവരുമായിട്ട് മുശാവറ ചെയ്യുന്ന അങ്ങനെ ഭാഗ്യം സിദ്ധിച്ച വ്യക്തികളിൽപ്പെട്ട ആളായിരുന്നു എന്നുള്ളത്. അള്ളാഹു അവരുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ കൂടുതൽ പറയുകയല്ല. ഇങ്ങനെയുള്ള അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾക്ക് കൂടുതൽ മനസ്സിലാകും തോറും അതിൻ്റെ മധുരം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ആ മധുരം കൂടിക്കഴിഞ്ഞാൽ ആ റസൂൽ പഠിപ്പിച്ചതുപോലെ അൻത മഅ മൻ അഹ്ബബ്ത എന്ന് പറഞ്ഞ ആ ഒരു രൂപത്തിൽ അള്ളാഹു ആക്കി തരുമാറാകട്ടെ. അദ്ദേഹത്തിനോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹിയോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നമുക്കും അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഒരു സദസ്സ്, ആ ഒരു മഹബത്ത് നമ്മുടെ ജീവിതകാലം വരെ, നമ്മുടെ ജീവിതകാലത്തിന് അവസാനം വരെയും ഖിയാമത്ത് നാൾ വരെയും ഈ ഒരു മഹബത്ത് നിലനിർത്താനും അത് അനുഭവിക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ 2 വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ವಬರಕಾತು. ಅನುಸ್ಮರಣ ಭಾಷಣಕ್ಕಾಗಿ ಬಹುಮಾನ್ಯರಾದ ಸದಕತುಲ್ಲಾ ಬೈದಿ ಉಸ್ತಾದರನ್ನ ವೇದಿಕೆಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಸಯ್ಯಿದಿಲ್ ಮುರ್ಸಲೀನ್ ಖಾತಿಮಿನ್ ನಬಿಯೀನ್ ರಹ್ಮತಿಲ್ ಲಿಲ್ ಆಲಮೀನ್ سيدنا ومولانا محمد صلى الله عليه وعلى آله وصحبه أجمعين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. കിന്യ റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഇതിൻ്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഷെയ്ഖുന ത്വാഖ ഉസ്താദിൻ്റെ അനുസ്മരണ വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട ഷെയ്ഖുനായുടെ സുപുത്രൻ
ഹുസൈൻ റഹ്മാനി ഉസ്താദ് അവറുകളെ, സുബൈർ ഫൈസി ഉസ്താദ് അവറുകളെ, ഇബ്രാഹിം ഹാജി കോണാജെ അവറുകളെ, ആസിഫ് അസരി ഉസ്താദ് അവറുകളെ, തബുക്ക് ദാരിമി അവറുകളെ, എല്ലാ ഉസ്താദന്മാരെ, നേതാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു ഈ മജ്ലിസ് നമ്മിൽ നിന്നും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇതു നടന്നു കാണാൻ അധ്വാനിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും അള്ളാഹു തആല രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരോടൊപ്പം വിശിഷ്യ നാമേറെ സ്നേഹിച്ച ഷെയ്ഖുന ത്വാക്ക ഉസ്താദ് അടക്കമുള്ള മഹത്തുക്കളായ നേതാക്കളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു നീണ്ട പ്രസംഗത്തിന്, അനുസ്മരണ ഭാഷണത്തിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഉദ്ഘാടന ഭാഷണത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സന്തത സഹചാരിയായി അവസാന നിമിഷങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന സുബൈർ ഫൈസി ഉസ്താദും സുപുത്രനായ ബഹുമാനപ്പെട്ട റഹ്മാനി ഉസ്താദ് അവറുകളും വേണ്ടുവോളം അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജി അവറുകളും സംസാരിച്ച സ്ഥിതിക്ക് ഞാൻ നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനികളെ, അനുസ്മരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ ഉമ്മത്തിൽ 3 അത്ഭുതങ്ങളെ സൂറത്തുൽ ഹശ്റിൽ അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിൽ ഒന്നാമത്തെ അത്ഭുതം മുഹാജിരിങ്ങളാണ്. മുഹാജിരിങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എല്ലാം ത്യാഗം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് മദീനയിലേക്ക് പോയ മുഹാജിരിങ്ങൾ. മറ്റൊരു വിഭാഗം ആ മുഹാജിരിങ്ങളെ എല്ലാ രീതിയിലും സഹായിച്ച, എല്ലാ രൂപത്തിലും സമർപ്പിക്കപ്പെട്ട അൻസാരിങ്ങൾ ഈ ഉമ്മത്തിലെ അത്ഭുതമാണ്. മൂന്നാമത്തെ അത്ഭുതം വല്ലദീന യഖൂലൂന മിൻ ബഅദിഹിം റബ്ബന ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. ഈ ദുആ നടത്തുന്ന ലോകാവസാനം വരെയുള്ള മുഅ്മിനീങ്ങൾ ഈ ഉമ്മത്തിലെ അത്ഭുതങ്ങളാണ്. ലോകാവസാനം വരെയുള്ള മുഅ്മിനീങ്ങൾ, ഈ ദുആ നടത്തുന്ന മുഅ്മിനീങ്ങൾ. എന്താണ് ഈ ദുആയിലെ ആശയം? ഈ ദുആയിൽ എന്താണ് മുഅ്മിനീങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുന്നത്? റബ്ബന ഇഗ്ഫിർ ലനാ, റബ്ബന നമ്മുടെ രക്ഷിതാവേ, യഗ്ഫിർ ലനാ നമുക്ക് നീ പൊറുത്തു താ, വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാന് കൊണ്ട് നമുക്ക് മുൻകഴിഞ്ഞു പോയ, നമുക്ക് മുൻകടന്നു പോയ നമ്മുടെ സഹോദരങ്ങൾക്കും അല്ലാഹുവേ റബ്ബേ നീ പൊറുത്തു കൊടുക്കണമേ. വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ, ഈമാനുള്ള വ്യക്തികളോട് അല്ലാഹുവേ നമ്മുടെ ഹൃദയങ്ങളിൽ നീ ഒരു അസൂയയോ എന്തെങ്കിലും ഒരു രോഗമോ ഒരു രാഗദ്വേഷ അസൂയമോ ഒന്നും ഉണ്ടാക്കല്ലേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. എന്തൊരു സുന്ദരമായ ആശയമാണ്. കഴിഞ്ഞു പോയവരെ അനുസ്മരിക്കണം, കഴിഞ്ഞു പോയവരെ അനുസ്മരിക്കണം. ഈമാനോടുകൂടെ നമ്മോട് വിട പറഞ്ഞ ധാരാളം ആളുകൾ
ആ ആളുകളെ എന്നും സ്മരിക്കുന്നവരാണ് മുഹാജിരീങ്ങളും അൻസാർ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിലെ അത്ഭുതമെന്ന് ഖുർആൻ പറയുമ്പോൾ, സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നന്മ അത് അനുസ്മരിക്കണം, അത് പറയണം, അത് അനുസ്മരിക്കണം, ഓർക്കണം. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വദിക്റുസ് സാലിഹീന കഫാറ. ദിക്റുൽ അംബിയാഇ ഇബാദ, അംബിയാക്കളെ അനുസ്മരിക്കുന്നത് അത് ഇബാദത്താണ്. വദിക്റുസ് സാലിഹീന കഫാറ, സാത്വികരായ മഹാന്മാരെ ഓർക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചു പോയ ദോഷങ്ങൾക്ക് പ്രായശ്ചിതമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നാം സ്നേഹിച്ച ഈമാന് കൊണ്ട് മുൻകഴിഞ്ഞു പോയ ആളുകളെ സ്മരിച്ചും കൊണ്ട് അവരുടെ പേരിൽ അന്നദാനവും അവരുടെ പേരിൽ വല്ല ഹദിയകളും നൽകുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ ദീനിനെ എത്രയും കണ്ട് സഹായിച്ചു, ഈ ദീനിനെ എത്രയും കണ്ട് ബലപ്പെടുത്തി. ആണുങ്ങളായി ഈ ദീനിനെ ശക്തിപ്പെടുത്താൻ ആളുകളില്ലാത്ത സമയത്ത് അന്നവും അർത്ഥവും നൽകി ബഹുമാനപ്പെട്ട മഹ്ദിയായ ഖദീജ ബീവി. നിങ്ങളുടെ ഒരു വാക്ക് നമുക്ക് ഓർക്കാം. ഇന്നമന്നാസു കഇബിലി മിഅ, തീർച്ചയായിട്ടും മനുഷ്യർ 100 ഒട്ടകങ്ങളെ പോലെയാണ്. ലാ യൂജദു ഫീഹിം റാഹില, അക്കൂട്ടത്തിൽ ലോഡ് ചെയ്യാൻ പറ്റുന്ന, ചുമടുകളെ കേറ്റാൻ പറ്റുന്ന ഒരു ഒട്ടകത്തെ ലഭിക്കാൻ തേടിയാൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ത്വഹ റസൂലുള്ളാഹി. മിഷ്കാത്തിൽ കാനാം തജിദുന്നാസ കൽഇബ്ലിൽ മിഅ ലാ യൂജദു ഫീഹിം റാഹില. നിങ്ങൾക്ക് മനുഷ്യന്മാരെ 100 ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എത്തിച്ചേക്കാം, പക്ഷേ ചുമട് കയറ്റാൻ പറ്റുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ആ 100-ൽ ഒരാളെ കിട്ടൂല. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ് ആ 100-ൽ ഒരാളായിരുന്നു. ചുമടുകൾ വഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു. എത്ര വലിയ ചുമടുകളും വഹിക്കാനുള്ള റഹ്മാനി ഉസ്താദ് പറഞ്ഞതുപോലെ ഹിമ്മത്തിന്റെ പര്യായമായിരുന്നു ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ്. ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ് ജീവിതത്തിൽ ഇവിടെ വന്ന്, നമ്മുടെ ഈ നാട്ടിൽ വന്ന് 16 വർഷക്കാലത്തെ പ്രയാണത്തിൽ എതിരേറ്റ പ്രയാസങ്ങൾക്ക് മുമ്പിൽ ഉസ്താദല്ലാത്ത ഒരാളായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മുട്ടുമുടക്കിയേനെ. പക്ഷേ ഹിമ്മത്ത് കൊണ്ട്, ആ മനക്കരുത്ത്, ഒരു നേതാവിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് മനക്കരുത്ത് എന്നുള്ളത്. പ്രതിസന്ധിയിൽ തകരാത്ത മനക്കരുത്ത്, പ്രതിസന്ധിയിൽ തകർന്നു പോകാത്ത ഇച്ഛാശക്തി, അതിൻ്റെ ഒരു വലിയ ഉദാഹരണമായിരുന്നു ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ്. ഓരോ സംഭവങ്ങൾ പറഞ്ഞ് നമുക്കതിനെ വിശദീകരിക്കാൻ കഴിയും. ഷെയ്ഖുനാ ത്വാഖ ഉസ്താദിന്റെ മറ്റൊരു നേതൃഗുണം, എന്തിനും അത് ഖൈറാണെങ്കിൽ ഉസ്താദൊന്ന് ആലോചിക്കും. ഉസ്താദിന്റെ ആ ഒരു നിഗമനത്തിൽ അത് ഖൈറാണെങ്കിൽ മുന്നിട്ടിറങ്ങും. ഫസ്തബിക്കുൽ ഖൈറാത്ത്, നന്മയിലേക്ക് മുന്നിടണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഫസ്തബിക്കുൽ ഖൈറാത്ത്, നന്മയിലേക്ക് മുന്നോട്ടു പോകണം. ഈ ഉമ്മത്ത് 3 വിഭാഗമാണ്. 3 വിഭാഗം. ഒന്ന് അസാബിഖൂൻ, നന്മയിലേക്ക് മുന്നേ സഞ്ചരിക്കുന്നവർ. രണ്ടാമത്തെ വിഭാഗം മുഖ്തസിദൂൻ, മിതമായ രൂപത്തിൽ ബാലൻസോടുകൂടെ പ്രവർത്തിക്കുന്നവർ. മറ്റൊരു വിഭാഗം അല്ലാലിമൂൻ, സ്വന്തം നഫ്സിനോട് അതിക്രമം കാണിക്കുന്നവർ.
ഈ 3 വിഭാഗമായിട്ടാണ് പരിശുദ്ധമായ ഖുർആൻ ഈ ഉമ്മത്തിനെ നമുക്ക് പറഞ്ഞു തരുന്നത്. നിസ്കാരത്തെ സംബന്ധിച്ച് നോക്കിയാൽ സാബിക്കൂനയിൽപ്പെട്ടാൽ അവർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ജമാഅത്തിന് റെഡിയാവും. മുഖ്തസിദൂൻ, അവർ ബാങ്കായി കഴിഞ്ഞാൽ ആദ്യത്തെ വക്തിൽ നിസ്കരിക്കുന്നവരാവും. മിതമായ രൂപത്തിൽ അവർ പ്രവർത്തിക്കും. ളാലിമൂൻ, വക്തിന്റെ അവസാനത്തിൽ നിസ്കരിക്കുന്നവർ അവർ ളാലിമീങ്ങളാണ്. ഈ 3-ൽ ശൈഖുനാ ത്വാക്ക ഉസ്താദ് സാബിക്കൂനയിൽ പെടുത്താൻ പറ്റുന്ന മഹാനാണ്. നന്മയിലേക്ക് മുന്നിൽ നിന്ന് സഞ്ചരിക്കുന്ന മഹാന്. അത് ഏറ്റവും ലീഡർക്ക് വേണ ഏറ്റവും വലിയ ഒരു ക്വാലിറ്റിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് ഉംറ ചെയ്യാൻ പുറപ്പെട്ടു. മുശ്രിക്കീങ്ങൾ തടഞ്ഞു. ആ ഉംറയിൽ നിന്നിട്ട് തഹല്ലുലാകേണ്ട സന്ദർഭം വന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പക്ഷേ സ്വഹാബത്ത് അംഗീകരിക്കുന്നില്ല. സ്വഹാബത്ത് പറയുന്നു, ഞങ്ങൾക്ക് ഉംറ ചെയ്യാം, പോയി ഉംറ ചെയ്യാം. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടെ ഒപ്പമുണ്ടായിരുന്ന ഭാര്യ പറഞ്ഞത്, നബിയെ, നിങ്ങൾ ആദ്യം തഹല്ലുൽ ചെയ്ത് കാണിച്ചു കൊടുക്കൂ. അപ്പോൾ സ്വഹാബിമാർ പിറകെ വരും. മുന്നിൽ നിൽക്കാനുള്ള, മുന്നോട്ട് പോകാനുള്ള ഒരു ക്വാളിറ്റി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹല്ലുലായി. സ്വഹാബത്ത് പിന്നെ ഒന്നും ചോദ്യമില്ലാതെ മറുവാക്കില്ലാതെ അവരും തഹല്ലുലായി. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ ഖളാ നിറവേറ്റി. അത് വേറെ വിഷയം. പക്ഷെ ആ സന്ദർഭത്തിൽ പോലും സ്വഹാബത്ത് 2 തട്ടിലായിരുന്നു. ഇത് ശരിയാണോ? മുന്നിടാനുള്ള ഗുണമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അനുയായികൾ 2 തട്ടിലുണ്ടാവും. പക്ഷേ നെല്ലിക്ക പിന്നെ മധുരിക്കും പോലെ എല്ലാവർക്കും അവസാനം അവരുടെ തീരുമാനം ശരി എന്ന് ബോധ്യപ്പെടും. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ശൈഖുനാ ത്വാക്ക ഉസ്താദിൽ നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. സാധാരണക്കാരുമുള്ള സദസ്സാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ത്വാക്ക ഉസ്താദ് സുന്നത്തിനെ ഏറെ ബഹുമാനിച്ച മഹാനാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഒരാൾ വന്നിട്ട് പറഞ്ഞു മുട്ടുനൊമ്പലായിട്ട്. അപ്പൊ അയാളോട് ബഹുമാനപ്പെട്ട ശൈഖുനാ ത്വാക്ക ഉസ്താദ് പറഞ്ഞെന്തറിയോ? ഷൂ പാൻറ്റല്ല ഇടുമ്പൊക്കു നിങ്ങൾ ഇരുന്നിട്ട് ഇട്ടോളീൻ. ഒരു സുന്നത്ത് പഠിപ്പിക്കുകയാണ്. സുന്നത്ത്, ആ സുന്നത്തിന്റെ ബറക്കത്ത് കൊണ്ട് അത് ശിഫയാവട്ടെ. ഒരാൾ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്ന് പറയുമ്പോൾ അവരോട് ഒരു സുന്നത്ത് അത് നാം ചിലപ്പോൾ ശ്രദ്ധിക്കാത്തതാണെങ്കിൽ ചിലപ്പോൾ ശകാരിക്കും. ഇപ്പൊ ചില പള്ളിയിലേക്ക് പോയെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുത്തെ ഇമാമിനോടെല്ലാം ചൂടാവും ചില വിഷയത്തിൽ. ചില ആൾക്കാർ ഇപ്പോൾ 5 വക്ത് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള തഹ്ലീലുണ്ടല്ലേ, അത് ജോയിൻ്റ് ആക്കിയിട്ട് ഹദ്ദാദിൽ ചൊല്ലും പോലെ, അത് ഉസ്താദിന് ഇഷ്ടമല്ല. ഉസ്താദ് പറയും, ദുആന് ശേഷമുള്ള ഈ ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള തഹ്ലീൽ അത് ബേരെ ചൊല്ലണം. പിന്നെ ചില ഇമാമുമാർ അവർക്ക് വിരുദുണ്ടാവും, അവർ മെഹ്റാബിലേ ഇരിക്കും, ഭയങ്കര ചൂടാവും. ഇമാമ് നിസ്കരിച്ചിട്ട് പെട്ടെന്ന് എണിക്കണം. അപ്പൊ എണിച്ചില്ലെങ്കിൽ അവരോട് സ്വകാര്യമായിട്ടെങ്കിലും ആ കാര്യം പറഞ്ഞിട്ട് അത് ബോധ്യപ്പെടുത്തും. കാരണം അപ്പൊ കറാഹത്ത് വരുന്നു. ഇമാമ് മെഹ്റാബിൽ തന്നെ കുത്തിയിരുന്നെങ്കിൽ മാമൂമിങ്ങൾക്ക് എണിക്കൽ കറാഹത്ത്. ഇമാം എണിക്കാതെ മാമൂമിങ് എണിക്കാൻ പാടില്ല. ഇന്ന് ഞങ്ങൾ സൗകര്യത്തിനല്ല അത് സുന്നത്തെല്ലാം നഷ്ടപ്പെടുത്തിയോണ്ടുണ്ട്, അത് വേറെ കാര്യം. ഇമാമ് എണിക്കാതെ മാമൂമി എണിക്കാൻ പാടില്ല. അപ്പൊ അത് മക്രൂഹാണ്. അപ്പൊ അക്കാര്യം പോലും ശ്രദ്ധിച്ച മഹാന്. പിന്നെ നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, സേഫുണ്ട്. ഏത് യാത്രയിലും ഉസ്താദ് ഏടെ നിസ്കരിക്കുന്നയാളുടെ പ്ലാൻ ആക്കൂ. വലിയ യാത്ര ചെയ്ത മൂപ്പറല്ലേ, നിരന്തരം യാത്ര ചെയ്ത ഉസ്താദല്ലേ, ആ യാത്രയിലെല്ലാം എവിടെ നിസ്കരിക്കും.
അപ്പോൾ ആ ഒരു പ്ലാൻ എപ്പോഴും ഉണ്ടായിരുന്നു. നിസ്കാരത്തിനോട് ഒരു വലിയ ബഹുമാനം, പ്രത്യേകിച്ചിട്ട് ജമാഅത്ത്. വലിയ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നുണ്ടെങ്കിൽ കാസിയ ഹൗസിൽ എത്ര തിരക്കിട്ട വിഷയമാണെങ്കിലും ടൈമായെങ്കിൽ എഞ്ചിട്ട് പോകും, അല്ലേ? അതെങ്ങനെയും തീർക്കും. ടൈം മാനേജ്മെൻറ്റ് ഇത് പ്രധാനപ്പെട്ട. പക്ഷേ അവരോട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ 5 മിനിറ്റ് ലേറ്റ് ആവുമല്ലോ. അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല, അവരോട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ വരാം, പക്ഷേ അവിടെ ഒരു നിക്കാവുണ്ട്, അത് കഴിഞ്ഞിട്ടേ വരാൻ പറ്റൂ അത്രേ. അതിന് സമ്മതിച്ചെങ്കിൽ ആ മൂളും ശരി ഞാൻ വരുവട്ട്. പക്ഷെ കൂടെ പോയി നിരക്കിട്ടിട്ടുണ്ടാവും. പക്ഷെ ഉസ്താദ് ആ പറഞ്ഞ സമയത്ത് തന്നെ വരും. ടൈം ഏത് ഒരാൾക്കും ഒരു ടൈം കൊടുത്താൽ ഇതെല്ലാം നേതാക്കൾക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണങ്ങളാണ്. പിന്നെ പ്രതിസന്ധി വരുമ്പോൾ സാരയില്ല ശരിയാവും എന്ന ആ മനക്കരുത്തോടു കൂടെയുള്ള ആ ഒരു വാക്ക് ഷെയ്ഖുനാ ഉസ്താദിൽ നിന്നിട്ട് നമുക്ക് കാണാം. ഇപ്പൊ എത്രയോ കാളിമാർ ബന്ധന് സമൂഹത്തിന്റെ അടിത്തട്ടിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ മനസ്സിന് പോയി സാന്ത്വനം നൽകിയ ഒരു കാളിയാർ നമുക്ക് കാണാൻ പറ്റുന്നത് ഷെയ്ഖുനാ ത്വാക്ക ഉസ്താദിനെയാണ്, അല്ലെ? പാവപ്പെട്ടവരെ മുഖ്യവാഹിനിയിലേക്ക് കൊണ്ടുവന്ന ഒരു കാളിയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ത്വാക്ക ഉസ്താദ്. എവിടെങ്കിലും മനുഷ്യന്മാരെ സുഖദുഃഖത്തിൽ, മനുഷ്യന്മാരെ സന്തോഷത്തിലും ദുഃഖത്തിലും പോയിട്ട് കൂടിയ മഹാൻ. അതിന് കുറേ അധ്വാനമുണ്ട്, ചെറിയ വിഷയമല്ല. ഒരാളെ സുഖത്തിലും അതിന് ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട്, അതിന് സമയത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതിന് മുന്നോട്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സുഖദുഃഖങ്ങളിൽ കൂടെ ഉണ്ടായിരുന്നവരുടെ ഒപ്പം ചേർന്ന മഹാനാണ് ഷെയ്ഖുനാ ത്വാക്ക ഉസ്താദ്. ഇത്രയും നേതൃഗുണങ്ങളുള്ള ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ വിരഹം തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടത് വെളിച്ചമാണ്. ഉസ്താദ് എപ്പോഴും ഓർക്കും പോലെ 100 നമുക്ക് നഷ്ടപ്പെട്ടത്. പക്ഷേ കാൽപ്പാടുകൾ ഇട്ടേച്ചു പോയിട്ടുണ്ട്, അല്ലേ? മനക്കരുത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദാർനൂർ, അല്ലേ? ഏതൊരാൾ നോക്ക്, ഇന്ന് തിളങ്ങിയവരെല്ലാം ഉണ്ട്, പക്ഷേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ 50 ആണ്ട് കിട്ടിയിട്ടുണ്ടാവും, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ 75 ആണ്ട് കിട്ടിയിട്ടുണ്ടാവും, ഒരു സ്ഥാപനങ്ങളാ അല്ലെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ചെയ്യാൻ. പക്ഷേ ഊടൊന്നും ശിഷ്യന്മാരില്ല, ഉസ്താദിന് വലിയ ശിഷ്യന്മാരില്ല. ആ ചെയ്തവർക്കെല്ലാം ചിലപ്പോൾ ശിഷ്യന്മാരുണ്ടാവും, പക്ഷേ ഉസ്താദിനൂടെ ശിഷ്യന്മാർ ഊടെ അങ്ങനെ ദർസ് നടത്തിയിട്ട് ഒരു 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 നിരന്തരമായിട്ടുള്ള ഒരു ബാച്ച് നമുക്ക് കാണാൻ പറ്റൂല. എന്നിട്ട് പോലും നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയുടെ ഒരു സോഷ്യൽ സ്ഥിതി നിങ്ങൾക്കറിയല്ലേ? ഒരുത്തന് കണ്ടെങ്കിൽ പിന്നെ ഒരുത്തനാന്നില്ല, ബേജാറാക്കിയിട്ടുണ്ട്. ഞങ്ങളെ ഹുട്ടുഗുണം, അല്ലേ? നല്ല ആൾക്കാർ, ഞങ്ങൾ ദക്ഷിണ കന്നഡത്തിൻ്റെ ആൾക്കാർ, ഞങ്ങൾ നല്ല ആൾക്കാർ. പക്ഷേ ഒരു സഹജമായ ഒരു സ്വഭാവമുണ്ട്, മീത്തൊക്കെ പോകുമ്പോക്കും വലിച്ചിടുന്നു. അത് അല്ലേ, ഒരു സഹജമായിട്ടുള്ളൊരു വിഷയം. അത് ഇങ്ങനത്തെ ഒരു നാട്ടിൽ അതിനെല്ലാം ചവിട്ടി വെച്ചിട്ട് ദാർനൂർ എന്ന 12 ഏക്കറയും 400 മക്കൾക്ക് ചന്തത്തിൽ പഠിക്കാനുള്ള എല്ലാ വ്യവസ്ഥയും, അവർക്ക് നിസ്കരിക്കാനുള്ള വ്യവസ്ഥയും, അവർക്ക് തിന്നാനുള്ള വ്യവസ്ഥയും, തിന്നാൻ ഇരിക്കാനുള്ള സൗകര്യവും ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ത്വാക്ക ഉസ്താദ് ചെയ്തു. എന്നിട്ട് ഈ കാര്യമെല്ലാം ചെയ്യാൻ ഉസ്താദ് ഇടയ്ക്കെങ്കിലും പോയെങ്കിൽ, ഉസ്താദ് ദാർനൂറിനെ സംബന്ധിച്ച് കുറേ പറയല, ഉസ്താദ് മാത്രം പോകും. ഉസ്താദ് പോയിട്ട് എന്തെങ്കിലും ചെയ്യണം, ഇങ്ങനെ അത്ര പറയും. കുറേ ഇങ്ങനെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഇങ്ങനെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അത് ഇത് അങ്ങനെല്ലാം. ചിലപ്പോൾ എനിക്കൊരു യൂണിവേഴ്സിറ്റി ആക്കണം, ഇതൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് പോലും ഈ സമുദായം ബഹുമാനപ്പെട്ട ഉസ്താദിനെ സ്നേഹിച്ച് കയ്യിൽ കൊടുത്തു. ഉസ്താദും അതിനു വേണ്ടി എത്രയോ ത്യാഗങ്ങൾ ചെയ്തു. ഉസ്താദിൻ്റെ മനക്കരുത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദാർനൂർ. അത് നിലനിൽക്കണം, അത് ഉസ്താദിൻ്റെ കാൽപ്പാടാണ്. അതിന് നാം എല്ലാം ഏറ്റെടുക്കണം, അതിന് സഹായിക്കണം, കുട്ടികളെ ചെലവേറ്റെടുക്കണം, അവിടുത്തെ ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി നാം സഹായിക്കണം. ഒരു ചാക്കരിയെങ്കിൽ ഒരു ചാക്കരി. ഇത് ഞങ്ങളുടെ മനസ്സിലെപ്പോഴും വേണം, ഉസ്താദിനോടുള്ള ഒരു മഹബത്ത്, അല്ലേ? ഒരു വ്യക്തിയോടുള്ള മഹബത്ത് എങ്ങനെ ഞങ്ങൾ തീർക്കുന്നത്? അയാളെ ഖറാബത്തിനെ സ്നേഹിക്കാം, അല്ലേ? അയാളെ ഖറാബത്തിനെ സ്നേഹിക്കുക. എൻ്റെ ഉപ്പാനോട് എങ്ങനെ ഞാൻ സ്നേഹം തീർക്കുന്നത്? ഉപ്പാൻ്റെ ബന്ധുക്കളെ ഞാൻ സ്നേഹിക്കാം.
ഉമ്മാനോട് എങ്ങനെ ഞാൻ സ്നേഹം തീർക്കുന്ന മരിച്ചാലും കുറേ ഉണ്ട്. അതിൽപ്പെട്ട ഒന്ന്, ഉമ്മാന്റെ ഖറാബത്തിനെ ഞാൻ എന്താക്കുക, സ്നേഹിക്കുക, അവരെ സന്ദർശിക്കുക, അവരുമായിട്ട് സഹകരിക്കുക. അതേപോലെ ഉസ്താദിന്റെ ഖറാബത്തുമായി, ഉസ്താദിന്റെ സ്ഥാപനവുമായി നമുക്ക് അഭേദ്യമായ ബന്ധമുണ്ടാക്കണം. അത് ഉസ്താദിനോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദിയായിരിക്കും. ഉസ്താദ് എത്ര വലിയ ഭാഗ്യവാൻ അല്ലെ, എത്ര വലിയ ഭാഗ്യവാൻ. അങ്ങനെ കിട്ടിയ കുറച്ച് ആൾക്കാരെ നമ്മുടെ ഈ പരിസരത്തിലുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടവർ ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പു ഹാജി. പട്ടിക്കാട് ജാമിയ നൂരിയക്ക് തൻ്റെ സർവസ്വവും ചെലവഴിച്ച ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പു ഹാജി താൻ നിർമ്മിച്ച റഹ്മാനിയ മസ്ജിദിന്റെ വലതുഭാഗത്ത് ആ മൂലയിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പു ഹാജിയെ എല്ലാ മുത്തഅല്ലിമീങ്ങൾ, എല്ലാ ഉസ്താദന്മാർ എല്ലാ രാവിലെയും ഒരു ഫാത്തിഹ ഓതിട്ട് സിയാറത്ത് ചെയ്യും, സലാമു പറയും. അവിടത്തേക്ക് വന്ന എല്ലാ ഉസ്താദന്മാർ സലാം പറയും അല്ലെ. അതേപോലെ ദാറുൽ ഹുദയുടെ മുന്നിൽ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് ഉണ്ട്. അങ്ങനെ കുറച്ച് പേര് നമ്മുടെ ഈ നാട്ടിൽ അതിന് ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ത്വാക്ക ഉസ്താദ്. ത്വാക്ക ഉസ്താദിന്റെ പരലോക ഗുണത്തിന് വേറെന്തിൻ്റെ ആവശ്യമുണ്ടാ? ഒരു 400 കുട്ടികൾ തൻ്റെ ചാരത്ത് ഇൽമു പഠിച്ചുകൊണ്ടുണ്ട്, വെളിച്ചം പകർന്നുകൊണ്ടുണ്ട് അല്ലേ. ഒപ്പം ആ കുട്ടികൾ തീർച്ചയായിട്ടും ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യാതിരിക്കോ, ഒരു ഫാത്തിഹ ഓതാതിരിക്കോ? എന്തൊരു വലിയ ഭാഗ്യവാനാണ്. 16 വർഷം കൊണ്ട് 15 വർഷം കൊണ്ട് ഇത്രയും വലിയ സ്ഥാപനം നിർമ്മിക്കുകയും അവിടുന്ന് കോട്ടുവാങ്ങിയവരെ തൻ്റെ കണ്ണുകൊണ്ട്, കണ്ണ് നിറയെ കണ്ട് ഈ ലോകത്തോട് വിട പറയാൻ ഭാഗ്യം ലഭിച്ചവരാരുണ്ട് അല്ലേ? ജാരിയായ സ്വതക്ക ഉപേക്ഷിച്ചിട്ട് പോയി ബഹുമാനപ്പെട്ട ഷെയ്ഖുന ത്വാക്ക ഉസ്താദ്. ആ ഉസ്താദിന്റെ ഓർമ്മ നിലനിൽക്കണം. ആ ഉസ്താദ് നമുക്ക് കാണിച്ചു തന്ന മാർഗത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിന്റെ മക്കളിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ദാർനൂർ സ്ഥാപനത്തിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. കിന്യാർ റേഞ്ച് മദ്രസ മാനേജ്മെന്റും ജമിയത്തുൽ മുഅല്ലിമീനും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഈ ഒരു മജ്ലിസ് ഒരുക്കിയത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. ഈ കുത്തിച്ചൊരിയുന്ന മയക്ക് നടുവിലും തുടക്കത്തിൽ ആരുണ്ടായിട്ടില്ല, ഒരു 10 ആള് മാത്രം നേതാക്കൾ വന്നത്. ഒരാളാണെങ്കിലും ഒരു 100 ആളെ വെയിറ്റുള്ള വലിയ വലിയ നേതാക്കൾ ഒരു 10 ആളുണ്ടായി. മാഷാ അല്ലാഹ്. ഇപ്പൊ സദസ്സല്ല ചന്തായി. ഉസ്താദിന്റെ ഏത് കാര്യവും അങ്ങനെ. ചിലപ്പോ ഷെയ്ഖുന ഉസ്താദ് തുടക്കത്തിൽ ചിലപ്പോ ആരും ഉണ്ടാവൂല, പക്ഷേ ലാസ്റ്റ് ആവുമ്പോൾ അത് ചന്താവും. ഇനി ആളില്ലായിട്ട് ഉസ്താദ് ഒന്നും പുറകോട്ട് പോകുന്ന ആളല്ല ഏതൊരു കാര്യത്തിലും. പിന്നെ ഏതൊരു വിഷയത്തിലും തീരുമാനം പെട്ടെന്ന് എടുക്കുന്ന കഴിവ് അത് എല്ലാവർക്കും സമ്മതിച്ചേ പറ്റൂ. പെട്ടെന്ന് തീരുമാനമെടുക്കാൻ അത് കുറേ ഇങ്ങനെ ചുറ്റിത്തിരിക്കല, കുറേ ടൈം വേസ്റ്റാക്കല, ആൾക്കാരെ മടുപ്പ് വരുത്തല. പെട്ടെന്ന് തീരുമാനമെടുത്തിട്ട് ഒന്നാ അത് ശരിയാവട്ട്, അല്ലെങ്കിൽ അതിങ്ങനെ പോട്ട് എന്ന രൂപത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കുന്ന ഈ കഴിവുകളൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്, നമുക്ക് ഉൾക്കൊള്ളാനുള്ളതാണ്. ഉസ്താദിൻ്റെ സ്ഥാനത്ത് നമുക്ക് വെക്കാൻ മറ്റൊരാളെ തേടി പിടിക്കേണ്ട, മറ്റൊരാളെ അന്വേഷിച്ചാലും എത്തുമോ എന്ന് സംശയിക്കപ്പെടുന്ന നമ്മുടെ ഈ പരിസരത്തിലെ ഈ ഒരു സാഹചര്യത്തിൽ സ്നേഹനിധികളായ സഹോദരങ്ങളോട് ഉസ്താദ് ഇട്ടേച്ചു പോയ ആ കാൽപ്പാടിലൂടെ ഉസ്താദിൻ്റെ നന്മകൾ പിന്തുടർന്ന് തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ടു പോകാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. എന്നെ വിളിച്ച് ഞാൻ ഇപ്പെല്ലാം നക്കിണിക്ക് കുറച്ച് ജാസ്തി, എനിക്ക് ഈ മലയാളം ഇപ്പെല്ലാം കുറച്ച് കട്ടകട്ടാന്ന്, അതിൻ്റെ നടുലും കുറച്ച് മുണ്ടി ഞാൻ വരുന്നെ. ഇപ്പോൾ ഏരിയ നക്കിണിക്കായത് കൊണ്ടിട്ടു സുലഭത്തിൽ വരുന്ന അത്, എന്നാലും പ്രയത്നിച്ച് ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഷെയ്ഖുന ഉസ്താദിനോടൊപ്പം അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹ್. ಸದಕತುಲ್ಲಾ ಬೈದಿ ಉಸ್ತಾದರವರಿಗೆ ಯಾರು ಹೋಗಬೇಡಿ. ಕೊನೆಗೆ ನಾವು ತಹಲೀಲ್ ಸಮರ್ಪಿಸಿ ದುವಾ ಕಾರ್ಯಕ್ರಮ ಇದೆ. ಅದಕ್ಕಿಂತ ಮುಂಚಿತವಾಗಿ ಒಂದು 2 ನಿಮಿಷ ತೋಕಾ ಉಸ್ತಾದರ ಬಗ್ಗೆ ನಮ್ಮ ಆಸಿಫ್ ಹಜಾರಿ ಉಸ್ತಾದರವರು ಮಾತಾಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೆ. ಚುಟುಕಾಗಿ ಮಾತಾಡಬೇಕು ಅಂತೇಳಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೆ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ബഹുമാന്യരായ ഉസ്താദുമാരും, സമയം മഗ്‌രിബോടടുത്ത സമയമായി കൊണ്ടെന്ന് എനിതരപ്പം തഹ്ലീൽ ചെല്ലേണ്ടതുണ്ട് നമ്മൾ തീരുമാനിച്ചതുപോലെ. അപ്പോൾ ദീർഘമായൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ നേരത്തെ ഉസ്താദുമാരൊക്കെ ധാരാളം സംസാരിച്ചു. വലിയ അടുക്കും തോറും വലിയ ബന്ധം നിലനിർത്തിയിരുന്ന വലിയ മഹാനായിരുന്നു മഹാനായ തഖ്വ ഉസ്താദ്. എവിടെ കണ്ടാലും ഒരു പുഞ്ചിരിക്കുകയും ഒരു സുഖവിവരം അന്വേഷിക്കുന്ന വലിയ മഹാനായിരുന്നു. അവസാനം ഞാൻ ഉസ്താദുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടകലരേണ്ടി വന്നത് ഒരു തലാഖ് പ്രശ്നത്തിലായിരുന്നു. അതിൽ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചത് നമ്മളെ ഹുസൈൻ റഹ്മാൻ ഉസ്താദിനോടാണ്. ഉസ്താദ് പിന്നെ അതിന് അങ്ങോട്ടും ഉസ്താദ് ഗൾഫിൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലായി. പിന്നെ ഉസ്താദിനെ നേരിട്ട് തഖ്വ ഉസ്താദിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഇന്നും അത് തീർന്നിട്ടില്ല. ഞാൻ ഉസ്താദിനോട് കൂടി അത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അതും കൂടി ഒന്ന്. ഏതായാലും ഇങ്ങനെ വലിയൊരു ബന്ധം നിലനിർത്തിയിരുന്നു. എപ്പോഴും ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു ഷുഗർ പ്രഷറെല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ഇങ്ങോട്ട് ചിരിച്ചിട്ട് ഇങ്ങോട്ടും വരാമെന്ന്. അതൊരു തബായിയായ വിഷയമല്ലേ എന്ന്. അപ്പോൾ ഒരു വിഷയമല്ലാത്ത രൂപത്തിലാക്കിയിട്ട് പറഞ്ഞു, ഒന്നും അതിന് വലിയ കാര്യമാക്കിയിട്ട് എടുക്കണ്ട എന്നുള്ള രൂപത്തിൽ ഉസ്താദ് ഒരു ഉപദേശം ഇങ്ങനെ ചില അദ്കാറുകളൊക്കെ ചൊല്ലാൻ നിർദ്ദേശിക്കുകയും ഒക്കെ ഉണ്ടായി. അപ്പോൾ ആ ഒരു നിലക്ക് വലിയ ബന്ധം നമ്മുടെ റേഞ്ചിൻ്റെ പരിപാടികളിലൊക്കെ വന്നിരുന്നു. നമ്മുടെ ദാർനൂറിൻ്റെ പ്രചരണാർത്ഥം നമ്മളെ മംഗൾ നഗറിൽ വെച്ച് നടന്ന ഒരു പിന്നെ പ്രചരണ പരിപാടിയിൽ ദീർഘനേരം മഹാനായ ശംസുൽ ഉലമയുടെയും മഹാന്മാരായ സമസ്തയുടെയും ഒക്കെ വലിയ മഹത്വവും ആ ഒരു ബന്ധവും അന്ന് അവിടെ അവതരിപ്പിച്ചത് ഇന്നും ഞാൻ ഓർത്തു പോവുകയാണ്. മഹാനവറുകളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി തന്ന് അനുഗ്രഹിക്കുമാരാകട്ടെ. നമ്മൾ ചെയ്ത ഈ സൽക്കർമ്മം അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്കൊരു വലിയൊരു മുതൽക്കൂട്ടാക്കി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറബ്ബില്ലാഹി അമ്മാ ബഅദ് ഫഇന്നി ഊസിക്കും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും അവൻ പൊരുത്തപ്പെട്ടവരെ സ്വാലിഹായ അമലാക്കി തരുമാറാകട്ടെ. ആമീൻ. സുദീർഘമായി പ്രസംഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സമയം മഗ്‌രിബോട് അടുത്തതാണ്. വന്നരായ ശൈഖുന തഖ്വ ഉസ്താദ് നവറല്ലാഹു മർഖദഹു വനഫഅന ബിഹി ഫിദ്ദാറൈൻ. മഹാനവറുകളുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞവരാണ്, കണ്ടവരാണ്, കേട്ടവരാണ്. ഇന്നത്തെ പ്രസംഗത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയവരാണ്. വന്നരായ ശൈഖുന തഖ്വ ഉസ്താദിനോടൊപ്പം ഒരുപാട് കാലം ചെലവ് ചെയ്യാനും ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്യാനും തൻ്റെ മക്കളെക്കാൾ അധികമായി ഉണ്ടായ ഒരു സ്നേഹത്തിൻ്റെ കാരണം കൊണ്ട് 1-2 വിഷയം മാത്രം പറഞ്ഞ് ഞാൻ വിരമിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യ പ്രഭാഷകൻ ഫൈസി ഉസ്താദ് പറഞ്ഞു ഉസ്താദിന് എല്ലാ വിവരങ്ങളും. അതിനോട് കൂട്ടിച്ചേർത്ത് പറയുകയാണ് വന്യരായ ശൈഖുന തഖ്വ ഉസ്താദ് അവർകൾ യാത്ര ചെയ്യുമ്പോഴുള്ള എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ യാത്ര ഏത് ദൂരത്താണെങ്കിലും ഒരുപാട് പ്രാവശ്യം മുഷാവറ യോഗത്തിലേക്ക് പോകുമ്പോൾ വന്യരായ ശൈഖുനോടൊപ്പം ഈ വിനീതൻ യാത്ര ചെയ്തവനാണ്. ആ സമയത്തൊക്കെ ഏതെങ്കിലും ഒരു പള്ളിയുടെ മുമ്പത്ത്, ഏതെങ്കിലും ഒരു പള്ളിയുടെ മഖ്ബറയുടെ മുമ്പിൽ തൻ്റെ കാറ് സഞ്ചരിക്കുമ്പോൾ വന്യരായ ശൈഖുന അവറുകൾ ഏത് ഏത് വിഷയത്തിലാണുണ്ടെങ്കിലും എല്ലാം ഉടനെ തന്നെ സ്റ്റോപ്പ് ചെയ്ത് എല്ലാവരും കേൾക്കുന്ന തക്ക നിലയിൽ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഫാത്തിഹ താനും തൻ്റെ കാറിലുള്ള എല്ലാവരോടും ഫാത്തിഹ ഓതത്തക്ക നിലയിൽ ഫാത്തിഹ ഓതി ആ മഖ്ബറയിൽ കിടക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ഹദി ചെയ്യുന്ന ഒരു പരിപാടി ബഹുമാനപ്പെട്ട ശൈഖുന അവർക്കുണ്ടായിരുന്നു. ഉദാഹരണമാണ്, ഒരു ദിവസം മുഷാവറ യോഗം കഴിഞ്ഞു വരുമ്പോൾ വന്യരായ ശൈഖുന, ഞങ്ങൾ ശൈഖുനായുടെ ശംസുൽ ഉലമയുടെ മഖ്ബറ കഴിഞ്ഞ് ഒരുപാട് ദൂരം സഞ്ചരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ശംസുൽ ഉലമയുടെ മഖ്ബറ സിയാറത്ത് ചെയ്യണ്ടേ?
അപ്പോൾ ആ സൈഫ് പറഞ്ഞു ഒരുപാട് ഇങ്ങോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞു. ഉടനെ ഷെയ്ഖുന താക്ക ഉസ്താദ് പറഞ്ഞു, ദാരിമി ചോദിച്ചത് കൊണ്ട് ഇനി അങ്ങോട്ട് പോയാൽ ഷംസുൽ ഉലമാക്ക് പൊരുത്തമുണ്ടാകില്ല, ഉടനെ തന്നെ യൂട്ടൺ അടിക്ക്. അങ്ങനെ യൂട്ടൺ അടിച്ച് കിലോമീറ്റർ അകലെ സഞ്ചരിച്ചവനായ ഷെയ്ഖുന ഷംസുൽ ഉലമയുടെ മഖാമ് സിയാറത്ത് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഫാത്തിഹയും യാസീനും സൂറത്ത് ഓതി നീണ്ട നിലക്കുള്ള തവസ്സുലും ഇസ്തിഗാസയും ചെയ്ത് പ്രാർത്ഥിച്ച ഒരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖുന താക്ക ഉസ്താദ് അവർകൾ. ജീവിതകാലത്ത് ഒരുപാട് ആൾക്കാർ ഒരു പക്ഷേ താക്ക ഉസ്താദിനെ പറ്റി മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എതിർത്തവരും വെറുപ്പിച്ചവരും മനസ്സിന് വിഷമമുണ്ടാക്കിയവരും ഉണ്ടാകാം, ബുദ്ധിമുട്ടിപ്പിച്ചവരുമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ ഒരേ ഒരു പ്രാർത്ഥനയാണ്, വജ്അൽനീ മിൻ വറസതി ജന്നത്തിൻ നഈം വജ്അൽനീ ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനീ മിൻ വറസതി ജന്നത്തിൻ നഈം. ഞാൻ ഹയാത്തുണ്ടാകുമ്പോൾ, ഞാൻ ജീവിച്ചിട്ടുണ്ടാകുമ്പോൾ എല്ലാവരും ചീത്ത പറഞ്ഞാലും ആരെന്നെ വേദനിപ്പിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല. വജ്അൽനീ ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ. ഞാൻ മരണപ്പെട്ടതിന് ശേഷം ഖിയാമത്ത് നാൾ വരെ, അതിൽ ബഹുമാനപ്പെട്ട ഇബ്നു കസീർ പോലെ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ച് പറയാണ്, വജ്അൽനീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഇന്ന് ഖിയാമത്ത് നാൾ വരെയുള്ള വരുന്ന എല്ലാ മുഅ്മിനീങ്ങളും ഞാൻ നല്ലവനാണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയായിരുന്നു എങ്കിൽ ബഹുമാനപ്പെട്ട താക്ക ഉസ്താദ് അവർകൾ ആരെല്ലാം എതിർത്താലും വെറുത്താലും മരിച്ചതിന് ശേഷം ഇനി ഖിയാമത്ത് നാൾ വരെ അനുസ്മര പ്രഭാഷണങ്ങൾ നടത്താനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുനെ പുകഴ്ത്തി പറയാനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ 400-ലേറെ അധികം വരുന്ന കുട്ടികൾ ഇന്നും അവിടെ ശൈഖുനായുടെ ചാരത്തിരുന്നുകൊണ്ട് ഖുർആൻ ഓതുകയാണ്, അവിടുന്ന് ദിക്ർ ചെയ്യുകയാണ്, ശൈഖുനാക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി മർഹമത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശൈഖുന താഖ ഉസ്താദോടൊപ്പം ശൈഖുന ശംസുൽ ഉലമയോടൊപ്പം ശൈഖുന കണ്യത്ത് ഉസ്താദ് അടക്കമുള്ള ശൈഖുന ജബ്ബാർ ഉസ്താദ് അടക്കമുള്ള എല്ലാ നേതാക്കന്മാരോട് കൂടെ ജന്നാത്തുൻ നഈമിൽ നമ്മെല്ലാവരും ഒരുമിച്ച് കൂട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അവസാനമായി ബഹുമാനപ്പെട്ട ഇർഷാദ് ദാരിമി ഉസ്താദ് വനരായ മിത്തബീർ ഉസ്താദിന്റെ സുപുത്രൻ ഇന്ന് സുഖമില്ലാതെ വീട്ടിലാണ്. എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നല്ല നിലയ്ക്ക് മുമ്പത്തിലേക്കാൾ നല്ല റാഹത്തോടുകൂടെ നല്ല സന്തോഷത്തോടുകൂടെ നമ്മുടെ പ്രവർത്തന രംഗത്ത് നേതൃത്വം നൽകാനും നമുക്ക് നേതൃത്വം നൽകാനും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. صابرين جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله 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 رسول الله صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله. നമ്മുടെ ജമിയത്തുൽ മുഅല്ലിമിൻ്റെ ഗ്രൂപ്പിൽ ഷെയ്ഖുന ഉസ്താദൊക്കെ വേണ്ടി ഒരു ഖത്തമുൽ ഖുർആനൊക്കെ ഓതിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാം ചൊല്ലിയ തഹ്ലീലും ഒക്കെ ഇൻഷാ അല്ലാഹ് അതൊക്കെ ഷെയ്ഖുന ഉസ്താദൊക്കെ വേണ്ടി എല്ലാവരും ഹദിയ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് മരിച്ചവരും നമ്മുടെ കോണാജി ഇബ്രാഹിം ഹാജിൻ്റെ അദ്ദേഹത്തിൻ്റെ സഹോദരനും ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്ന നന്മ ഉസ്താദന്മാർ. الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد عدد خلقك ورضا نفسك وزنة عرشك ومداد كلماتك في كل وقت وحين. أوصل اللهم ثواب قراءتنا وثواب قراءة من اجتمع في هذا المجلس يا أرحم الراحمين. اللهم أوصل مثلها إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أزواجه وأولاده وذريته وأهل بيته وإلى حضرات أصحابه البدريين واللحديين وسائر الصحابة والقرابة والتابعين والتابع التابعين والأئمة المجتهدين والعلماء العاملين وإلى حضرات مشايخنا وأساتذتنا رضوان الله تعالى عن كل واحد منهم أجمعين وإلى حضرة شيخنا محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة شيخنا أحمد الكبير الرفاعي قدس الله سره العزيز وإلى حضرة سلطان الهند خواجة معين الدين الجشتي الأجميري قدس الله سره العزيز وإلى حضرة مالك دينار رضي الله عنه وإلى حضرة الشيخ محمد مولى جلال البخاري قدس الله سره العزيز وإلى حضرات جميع أهل الخير والطاعة كلهم أجمعين وإلى حضرات من ماتوا من لجنة جمعية العلماء لعموم كيرلا قدس الله أسرارهم سيما إلى حضرة من اجتمعنا هؤلاء بسببه الشيخ قاليار أحمد الأزهري رحمة الله عليه. اللهم أبدله دارا خيرا من داري وأهلا خيرا من أهلي وزوجا خيرا من زوجي وجيران خيرا من جيراني. اللهم أدخله الجنة وأعيذه من عذاب القبر وفتنة القبر ومن عذاب النار. اللهم أعلِ درجاته في الجنة. اللهم أعلِ درجاته في الجنة. اللهم أعلِ درجاته في الجنة. اللهم أدخل عليه روحا منك وسلاما منا. اللهم أدخل عليه الضياء والنور والفصحة والسرور والبهجة والحبور والولدان والحور إنك ملك رب عفو غفور. اللهم اجمع بيننا وبينه في جنة الفردوس مع المنعم عليهم من النبيين والصديقين والشهداء والصالحين. അള്ളാഹു ഈ മജ്ലിസിനെ സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണം റഹ്മാനെ. അള്ളാഹുവെ ചൊല്ലിയ ദിക്റുകളെ നീ സ്വീകരിക്കണം റഹ്മാനെ, പ്രത്യേകിച്ച് ഓതിയ ഖത്മ് നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവിടെ ഒരുക്കിയ തബറുക്ക് നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഷെയ്ഖുന ത്വാക്ക ഉസ്താദ് അവരുടെ ഹളറത്തിലേക്ക് നീ ഇരട്ടിയായി എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അവിടുത്തെ ദറജ അള്ളാഹുവെ നീ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ ദറജ അള്ളാഹുവെ നീ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. ജീവിതത്തിൽ ചെയ്ത എല്ലാവിധ സൽക്കർമ്മങ്ങളെ നീ തൃപ്തി കൊണ്ട് അമലായി കബൂല് ചെയ്ത് വന്നുപോയ ദോഷങ്ങളെ നിന്റെ മഹദ് ഫള് കൊണ്ട് മാഫാക്കി നീ പൊരുത്തപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ.
മഗ്ഫിറത്ത് മർഹമത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ആ ഖബർ നീ സ്വർഗത്തോപ്പാക്കണം റഹ്മാനെ. വെളിച്ചമാക്കി കൊടുക്കണം റഹ്മാനെ, വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ നമ്മുടെ ഈ പരിസരത്തിൽ അല്ലാഹുവേ നിന്റെ ദീനിന് വേണ്ടി അല്ലാഹുവേ ബഹുമാനപ്പെട്ട ശൈഖുന ഓടി നടന്നു റഹ്മാനെ. അല്ലാഹുവേ ഇൽമിന് വേണ്ടി ഓടി നടന്നു റഹ്മാനെ. അല്ലാഹുവേ സമൂഹത്തിന് വേണ്ടി ഓടി നടന്നു റഹ്മാനെ. ൂല് ചെയ്യണം റഹ്മാനെ. അവകളെ നീ നേരം പോക്കാക്കുന്ന വസ്തുവാക്കി കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ ദർജ അല്ലാഹുവേ നീ ഏറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. പ്രതീക്ഷയോടുകൂടെ കെട്ടിപ്പടുത്ത ദാറുന്നൂർ അല്ലാഹുവേ ആ സ്ഥാപനത്തിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. ദൈനംദിനം അഭിവൃദ്ധിപ്പെടുത്തണം റഹ്മാനെ. ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണം റഹ്മാനെ. അല്ലാഹുവേ ഉസ്താദ് അവറുകളുടെ മക്കൾ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ മേൽ പറയപ്പെട്ട എല്ലാ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസിൽ ഒരുമിച്ചു കൂടിയ എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണം റഹ്മാനെ. ദോഷങ്ങളെ മാഫാക്കണം റഹ്മാനെ. ഈ മജ്ലിസിന് വേണ്ടി അധ്വാനിച്ച, സഹായിച്ച, സഹകരിച്ച എല്ലാവർക്കും അല്ലാഹുവേ ദുനിയാവിലും ആഖിറത്തിലും നീ ഖൈർ പ്രദാനം ചെയ്യണം റഹ്മാനെ. അതുപോലെ അല്ലാഹുവേ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഹമ്മദ് ഹാജി കോണാജ് അല്ലാഹുവേ അദ്ദേഹത്തിൻ്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ നമ്മുടെ ഈ പരിസരത്തുള്ള പള്ളിയുടെ ഖാദിമിൽ നിന്നിട്ട് ഒരാൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ നമ്മുടെ ഈ നാട്ടിലെ, നമ്മുടെ റേഞ്ച് പരിസരത്തിലുള്ള എല്ലാ പള്ളികളുടെയും മദ്രസകളുടെയും സ്ഥാപനങ്ങളുടെയും ഖിദ്മത്തിന് വേണ്ടി അല്ലാഹുവേ ഓടി നടന്ന് അല്ലാഹുവേ മരണപ്പെട്ടു പോയവരുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ സായുകളെല്ലാം നീ കബൂലാക്കണം റഹ്മാനെ, സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ അവർക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണം റഹ്മാനെ. അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അല്ലാ. ബഹുമാനപ്പെട്ട ശൈഖുന ത്വാഖ ഉസ്താദിൻ്റെ അനുസ്മരണങ്ങൾ സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഈ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ നടത്തൂ എന്ന് പറഞ്ഞ് എല്ലാ സൗകര്യം ചെയ്ത മജൽ ഹാജി അല്ലാഹുവേ അദ്ദേഹത്തിന് നീ ദീർഘായുസ് ആഫിയത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ മജ്ലിസിന് വേണ്ടി നേതൃത്വം നൽകിയ എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണം റഹ്മാനെ. സഹായിച്ചവരെ നീ സഹായിക്കണം റഹ്മാനെ. ഈ ദുആ നീ കബൂലാക്കണം അല്ലാ. اللهم اغفر لنا وارحمنا ولوالدينا ربنا ارحمهم كما ربونا صغارا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات بمحض فضلك وجودك وكرمك يا أكرم الأكرمين وبجاه سيد الأولين والآخرين آمين. وبفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹ್. ಸಮಸ್ತ ಕೇರಳ ಮದ್ರಸಾ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಕಿನ್ನೆರಜ್ ಹಾಗೂ ಸಮಸ್ತ ಕೇರಳ ಜಮಿಯತ್ತುಲ್ ಮುಅಲ್ಲಿಮೀನ್ ಕಿನ್ನೆರಜ್ ಇದರ ಆಶ್ರಯದಲ್ಲಿ ಮರ್ಹೂಮ್ ಶೈಖುನ ತ್ವಾಖ ಉಸ್ತಾದ್ರವರ ಅನುಸ್ಮರಣೆ ಹಾಗೂ ತಹಲೀಲ್ ದುವಾ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದಂತಹ ಹಿರಿಯ ವಿದ್ವಾಂಸರಾಗಿರುವಂತಹ ದಾರುನ್ನೂರು ಸಂಸ್ಥೆಯ ಪ್ರಾಂಶುಪಾಲರು ಆಗಿರುವಂತಹ ಹುಸೇನ್ ಸೈಯದ್ ರೆಹಮಾನ್ ಅವರಿಗೆ ರೇಂಜ್ ಪರವಾಗಿ ನಾನು ಧನ್ಯವಾದವನ್ನು ಸಮರ್ಪಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ದುವಾ ನೇತೃತ್ವ ನೀಡಿದಂತಹ ಸದಕತುಲ್ಲಾ ಫೈಜಿ ಅವರಿಗೂ ನಾನು ರೇಂಜ್ ಪರವಾಗಿ ನಾನು ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಸ್ವಾಗತವನ್ನು ನಮ್ಮ ರೇಂಜ್ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಅಂತ ಮುಸ್ತಫಾ ಫೈಜಿ ಮಾಡಿದ್ದಾರೆ. ಅವರಿಗೂ ನಾನು ರೇಂಜ್ ಪರವಾಗಿ ನಾನು ಧನ್ಯವಾದ ನಮಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಿದಂತಹ ನಮ್ಮ ಮದ್ರಸಾ ನಮ್ಮ SKJMನ ಅಧ್ಯಕ್ಷರಾದಂತಹ ಜುಬೈರ್ ಫೈಜಿ ಅವರನ್ನು ನಾನು ಸಮಾರಂಭಕ್ಕೆ ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ಸಭೆಯ ಅಧ್ಯಕ್ಷರನ್ನು ವಹಿಸಿದಂತಹ ನಮ್ಮ ಮದ್ರಸಾ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಕಿನ್ನೆ ರೇಂಜ್ ಅಧ್ಯಕ್ಷರಾದಂತಹ ಜನಾಬ್ ಇಬ್ರಾಹಿಂ ಕೋಣಜ್ ಅವರಿಗೂ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಮುಖ್ಯ ಅತಿಥಿಯಾಗಿ ನಮ್ಮೊಂದಿಗೆ ಆಗಮಿಸಿದಂತಹ ತಬೂಕ್ ದಾರಿಮಿ ಉಸ್ತಾದ್ರವರಿಗೂ ರೇಂಜ್ ಪರವಾಗಿ ನಾನು ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ SKJMನ ಉಪಾಧ್ಯಕ್ಷರಾಗಿರುವಂತಹ ಅಜಹರಿ ಉಸ್ತಾದ್ ಅವರಿಗೂ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ರಹಮಾನ್ಯ ಮಸೀದಿಯ ಖತೀಬ್ ಉಸ್ತಾದ್ ಅಂತ ಅಕ್ಬರ್ ಸಹದಿ ಉಸ್ತಾದ್ ಅವರು ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ, ಅವರಿಗೂ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ
ನಮ್ಮ ಪಣಿಯನ್ನ ಖತೀಬ್ ಆಗಿರುವಂಥ ಬಾಕೆ ಉಸ್ತಾದ್ ಅವರು ಈ ಒಂದು ಸಭೆಯಲ್ಲಿದ್ದಾರೆ. ಅವರಿಗೂ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಈ ಸಭೆಯಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಎಲ್ಲ ಮಹನೀಯರಿಗೂ ಮತ್ತು SKMMನ ಎಲ್ಲ ಕಿನ್ಯ ರೇಂಜಿನ ಎಲ್ಲ ಪದಾಧಿಕಾರಿ ಮತ್ತು ಸರ್ವ ಸದಸ್ಯರನ್ನು ಮತ್ತು SKJMನ ಎಲ್ಲ ಸರ್ವ ಪದಾಧಿಕಾರಿ ಮತ್ತು ಸರ್ವ ಸದಸ್ಯರನ್ನು ಮತ್ತು ಎಲ್ಲ ಮಹಲಿನ ಖತೀಬ್ ಉಸ್ತಾದರನ್ನು ಮತ್ತು ವೇದಿಕೆಯಲ್ಲಿರುವ ನಮ್ಮ ಹಿದಾಯತುಲ್ಲಾ ಅವರಿಗೆ ಮತ್ತು ಈ ಒಂದು ಸಮಾರಂಭಕ್ಕೆ ನಮಗೆ ಎಲ್ಲ ರೀತಿಯಲ್ಲೂ ಸರ್ವ ಸಹಕಾರ ಮತ್ತು ಸುಸಜ್ಜಿತವಾದಂತಹ ಮಜಲ್ ರೆಸಿಡೆನ್ಸಿ ಅವರನ್ನು ನಮಗೆ ಒದಗಿಸಿಕೊಟ್ಟು ಬಹಳ ಉತ್ತಮವಾಗಿ ಯಶಸ್ವಿ ಮಾಡಿದಂಥ ಅಬ್ಬಾಸ್ ಹಾಜಿ ಅವರಿಗೂ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದ ಅರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ಸಭೆಗೆ ಆಗಮಿಸಿದಂಥ ಪತ್ರಕರ್ತರಾದ ಅನ್ಸಾರ್ ಇನೋಳಿ ಅವರು ಹಾಗೂ ಮೀಡಿಯಾ ಆಸಿಫ್ ಪುಸಕರೋಲ್ ಅವರಿಗೂ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಜಯಂತಿ ಪರವಾಗಿ ನಾನು ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ನಮಗೆ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ರಾತ್ರಿ ಹಗಲು ದುಡಿದಂಥ ಎಲ್ಲ ರೇಂಜಿನ ಪದಾಧಿಕಾರಿಗಳು ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ತಬರ್ರುಕಿಗೆ ನೀಡಿದ ಎಲ್ಲ ಸಹಾಯ ನೀಡಿದ ಎಲ್ಲ ಮಹನೀಯರನ್ನು ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಈ ಒಂದು ತಹಲೀಲ್ ಸಮಾರಂಭಕ್ಕೆ ಕೋಟಕಾರ ಪಟ್ಟಣ ಪಂಚಾಯತ್ ಸದಸ್ಯರಂತ ಅಹಮದ್ ಅಜಿನಡ್ಕನವರು ಮತ್ತು ಸೋಮೇಶ್ವರ ಪುರಸಭಾ ಸದಸ್ಯರು, ನಮ್ಮ ರೇಂಜಿನ ಪದಾಧಿಕಾರಿಯಾಗಿರುವಂಥ ಅಬ್ದುಲ್ ಸಲಾಂ ಅಚುಲ್ರವರು ಆಗಮಿಸಿದ್ದಾರೆ. ಅವರಿಗೂ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಧನ್ಯವಾದ ಸಮರ್ಪಿಸ್ತಾ, ಮಗದೊಮ್ಮೆ ಬಂದಂಥ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಾನು ಬಂದಂಥ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಎಲ್ಲ ಹಿರಿಯರನ್ನು ಮತ್ತು ಕಿರಿಯರನ್ನು ವಿದ್ಯಾರ್ಥಿಗಳನ್ನು ಮತ್ತು ಒಂದೇ ವಾಕ್ಯದಲ್ಲಿ ರೇಂಜ್ ಪರವಾಗಿ ಧನ್ಯವಾದ ಸಮರ್ಪಿಸುತ್ತಾ ಇದ್ದೇನೆ. ಈ ಸಭೆಯನ್ನು 3 ಸಲಾತಿನೊಂದಿಗೆ ಸಭೆಯನ್ನು ಮುಕ್ತಾಯಗೊಳಿಸಲಾಗಿದೆ. ಸಲ್ಲಲ್ಲಾಹು ಅಲಾ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಸಲ್ಲಲ್ಲಾಹು ಅಲಾ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.